ഹായ് ഗൈസ്, അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ലിറ്റിൽ ഔൾ എന്ന് പറഞ്ഞ ഒരു ഇനം പക്ഷിയുണ്ട്. നമ്മുടെ മൂങ്ങ എന്ന് മലയാളത്തിൽ പറയും. ലിറ്റിൽ ഔൾ എന്ന് പറയുമ്പോൾ ചെറിയ മൂങ്ങ. ഖത്തറിൽ വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫിയുമായി ബന്ധപ്പെട്ടുള്ളവർക്കറിയാം ലിറ്റിൽ ഔൾ എത്രത്തോളം അവർക്ക് ഇമ്പോർട്ടൻസ് ആണ്. അപ്പം അങ്ങനെ ഒരു മൂങ്ങ ഹണ്ടിങ്ങിലാണ്. ഹണ്ടിങ് എന്ന് പറഞ്ഞാൽ എൻ്റെ വെപ്പൺ ക്യാമറയാണ്. ക്യാമറ വെച്ചുള്ള എൻ്റെ മൂങ്ങ പിടുത്തം. അതിന് വേണ്ടി ഇന്ന് നമ്മുടെ ഒരു ഫ്രണ്ട് ഇതിൻ്റെ ഒരു ഹൈഡ് ഔട്ട് കണ്ടു. ഞങ്ങൾ ഖത്തറിലൊരു ഫോട്ടോഗ്രാഫി ഗ്രൂപ്പുണ്ട്, ഫോട്ടോഗ്രാഫി മലയാളം ഖത്തർ. അതിനകത്ത് നമ്മുടെ കേരളത്തിൽ നിന്നുള്ളവരാണ് കൂടുതലും ഉള്ളത്. പേരിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാം, ഫോട്ടോഗ്രാഫി മലയാളം ഖത്തർ മലയാളം. അപ്പോൾ നമ്മൾ അതിൽ ഒരുപാട് ഫോട്ടോഗ്രാഫേഴ്സുണ്ട്. വൈൽഡ് ലൈഫ് ചെയ്യുന്നവരുണ്ട്, ഫാഷൻ ഫോട്ടോഗ്രാഫേഴ്സുണ്ട്, മാക്രോ ചെയ്യുന്നവരുണ്ട്. അങ്ങനെ ഫോട്ടോഗ്രാഫിയുടെ വിവിധ ഇനം, അതായത് എന്താ പറയുക, എല്ലാ ഫീൽഡിലുള്ളവരുണ്ട്. അപ്പം അങ്ങനെ ഒരു ഗ്രൂപ്പിൽ ഞങ്ങൾ ഖത്തറിൽ ഏകദേശം ഫേസ്ബുക്ക് പേജിലാണെന്നുണ്ടെങ്കിൽ 1000-ഓളം മെമ്പേഴ്സുണ്ട്. അതിൽ വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. അതിനകത്തെന്ന് പറയുന്നത് നമ്മൾ ആക്റ്റീവായിട്ട് നിൽക്കാൻ താല്പര്യമുള്ള ആൾക്കാർ അഡ്മിൻസ് വാട്സപ്പ് ഗ്രൂപ്പിലോട്ട് ആഡ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഏതാണ്ട് 10-200-ഓളം ആക്റ്റീവ് മെമ്പേഴ്സുണ്ട്. അതിൽ കൂടി നല്ല ആക്റ്റീവായിട്ട് കുറേ ആൾക്കാരുണ്ട്. അവരുടെ എൻ്റെ ഫോട്ടോഗ്രാഫി ജീവിതം എന്ന് പറയുന്നത്, അതായത് എങ്ങനെ അത് വളർന്നു എന്ന് വന്നത് എന്നതിന് ഒരു മെയിൻ ഉദാഹരണം ഈ ഫോട്ടോഗ്രാഫി മലയാളം ഖത്തറാണ്. താങ്ക്സ് ടു ഫോട്ടോഗ്രാഫി മലയാളം ഖത്തർ. ഓക്കെ, നമ്മൾ വന്നത് അവിടെ അല്ല, മൂങ്ങ. അങ്ങനെ അവനെ പിടിക്കാൻ ഉദ്ദേശിച്ചത് നമ്മൾ അതിനെ കണ്ടുപിടിച്ച് ഫോട്ടോ എടുക്കാൻ. കാര്യം ഓൾറെഡി കുറേ ഫോട്ടോസ് ഉണ്ട് മൂങ്ങ എടുത്തത്. അതിൻ്റെ കൂട്ടത്തിൽ പുതിയൊരു ലൊക്കേഷനിൽ ഇങ്ങനെ ഒരാളെ കണ്ടു നിൽക്കുമ്പോൾ നമ്മളെടുക്കുന്ന ഫോട്ടോസ് വ്യത്യസ്തമാകും. അപ്പോൾ അങ്ങനെ ആ ഒരു ഇതിന് വേണ്ടി ഇറങ്ങുകയാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഖത്തറിൽ ലിറ്റിൽ ഔൾ എല്ലായിടത്തും കാണാൻ പറ്റും. നോർമലി ഔളെന്നല്ല, ബേർഡ്സിൻ്റെ ഖത്തർ ഒരു മൈഗ്രേറ്ററി സ്റ്റോപ്പ് ഓവർ ഏരിയയാണ്, മൈഗ്രേറ്ററി ബേർഡ്സിൻ്റെ. അപ്പം ഒരുപാട് ബേർഡ്സ് ത്രൂ ഔട്ട് ദ ഇയർ, അത് ഏത് സീസൺ ആയിക്കോട്ടെ, വിൻ്റർ സീസൺ, സമ്മർ സീസൺ, വിൻ്ററിലാണ് ഏറ്റവും കൂടുതൽ ബേർഡ്സ് ഖത്തർ വിസിറ്റ് ചെയ്യുന്നത്. അപ്പം അങ്ങനെ ഉള്ള ഒരു രാജ്യത്ത് പിന്നെ നമുക്ക് ഇങ്ങനെയുള്ള ബേർഡ്സുകളെ കാണാൻ പറ്റുമെന്ന് പറയുന്നത് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. എസ്പെഷ്യലി ഞങ്ങൾ ബേർഡ് ഫോട്ടോഗ്രാഫി ചെയ്യുന്ന ആളുകൾ, ലൈവ് ബേർഡേഴ്സ്. അപ്പം അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ, ഈ ആഴ്ചത്തെ ഒരു വ്ളോഗ് ഇങ്ങനെയൊന്ന് ചെയ്യാമെന്ന് വെച്ചത്.
ഹായ്. അപ്പോൾ ഇന്ന് ഫ്രൈഡേ, നമ്മൾ വീണ്ടും ലിറ്റിൽ ഔളിൻ്റെ സ്ഥലത്ത് വന്നിരിക്കുകയാണ്. ഞാനെൻ്റെ അവളുണ്ട് അവിടെ. ഞാനെൻ്റെ ക്യാമറ ഇതിൻ്റെ ഒരു വീഡിയോയ്ക്ക് വേണ്ടിയായിട്ട് നമ്മുടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. നമുക്ക് കാണാം. അത് റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് വീഡിയോ. അവൾ ഇരിക്കുന്നത് ഇതാണ്. കാണാൻ പറ്റുമോ എന്നാണ് ഇവിടെ. ഓക്കെ, ഞാൻ എൻ്റെ വീഡിയോ കാണിക്കാം. അപ്പം ഞാൻ എൻ്റെ വീഡിയോയിൽ കാണിക്കാം. കാരണം അവളവിടെ ഇരിപ്പുണ്ട്, നല്ല സൈലൻ്റായിട്ട് ഇങ്ങനെ ഓരോ കാഴ്ചകളും കണ്ട് അതിനെ ഞാൻ എൻ്റെ ക്യാമറയിലൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്നു. എന്താണെന്നുള്ളത് ഞാൻ ഇതാണ്ട് നിങ്ങൾ കണ്ടു. എന്താണെന്നുള്ളത് നേരിട്ട് അവിടെ നടക്കുന്ന എന്താണെന്ന് നിങ്ങൾക്ക് നേരിട്ട് കാണാം. ഓക്കെ. നല്ല വീഡിയോസും ഫോട്ടോസും ലിറ്റിൽ ഔളിൻ്റെ കിട്ടി. നല്ലൊരു ഇതായിരുന്നു. ഇന്നിപ്പം വൈകിട്ട് നമ്മുടെ ഫ്രണ്ട്സ് വീണ്ടും വന്നിട്ടുണ്ട്. അവരതിൻ്റെ ഷോർട്സ് എടുക്കാനായിട്ട് നിൽക്കുകയാണ്. ഓക്കെ, അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത് വരെ ബൈ.